ഹായ്, വെൽക്കം ടു അഞ്ജലി സ്വീറ്റ് കോട്ട്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു എൻ്റെ ഒരു ഡാൻസിൻ്റെ ദിവസത്തെ ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഡാൻസ് ക്ലാസ്സാണ്. അതൊന്ന് കളിക്കുന്നതാണ് ആർ എൽ വി മിഷ. അപ്പോൾ മിഷ പിള്ളേരുടെയൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ പിന്നെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞങ്ങൾ വലിയ ആൾക്കാരല്ലേ. ഇവരൊക്കെ നന്നായി കളിക്കുന്നുണ്ട് കേട്ടോ. എന്ത് രസമാണ് കാണാമെന്നറിയോ, കുഞ്ഞു മക്കളായാലും അവരുടെ ഓരോ സ്റ്റെപ്പും ഭാവവും ഒക്കെ കാണുമ്പോഴേ നമുക്ക് അതിശയമായി പോവും. അത്ര നന്നായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഇവരുടെ കഴിഞ്ഞു, ഇവരുടെ പ്രാക്ടീസ് കഴിഞ്ഞിട്ട് വേണം ഞങ്ങളെ ഒന്ന് അടുക്കും ചിട്ടയാക്കി എടുക്കാൻ. അപ്പോൾ നമ്മൾ മുകളിലാണ് പ്രാക്ടീസ് ചെയ്യാറ് കണ്ടോ. ഇതാണ് ഞങ്ങളുടെ ഏരിയ. കുട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും മുകളിൽ കയറും, ഇല്ലെങ്കിൽ താഴെ തന്നെയാണ് കളിക്കാറുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ലാസ്റ്റ് പ്രോഗ്രാമിൻ്റെ തലേ ദിവസത്തെ പ്രാക്ടീസാണ് കേട്ടോ. ഒരാളുടെ കാലിന് വയ്യാണ്ടിരിക്കുക, ആ ഗ്രീൻ കളർ കാണാണ്ടല്ലോ, ആള് അധികം കാര്യമായിട്ട് കളിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട, ആൾ മാത്രം എന്താ ഇങ്ങനെ നിൽക്കണേന്നൊന്നും. അപ്പോൾ ആൾക്ക് കാലൊന്ന് മടങ്ങിയപ്പോൾ പിന്നെ റെസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ നാളെ എന്താകുമെന്ന് അറിയില്ല. എല്ലാവരും ഒരുവിധം സെറ്റായിട്ടുണ്ട്. ഇനി ഈ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് സന്ധ്യയാകുമ്പോൾ തിരിച്ച് വീട്ടിൽ പോവും. അപ്പോൾ നമ്മളുടെ ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ ഇനി കുറച്ച് നമ്മളുടെ ഓർണമെൻറ്റ്സൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. വള, മൈലാഞ്ചി, ആ വക ഐറ്റംസൊക്കെ ഒന്ന്. ഇതാ വള, ഇതാണ്. ഇത് നമ്മളുടെ തിരുവാതിരക്കളിയുടെയാണ് കേട്ടോ, സെമി ക്ലാസിക്കലിൻ്റെ അല്ല. അപ്പോൾ ഇത് ചെറിയ പിള്ളേരുടെ പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ ഇനി വട കാര്യങ്ങൾ എല്ലാം എന്താ ഇവിടെ കണ്ടോ. ഇതാണ് ഞങ്ങളുടെ വട, നമ്മളുടെ തിരുവാതിരയുടെ. അടുത്തത് മാല, വള, ആ വക ഐറ്റംസ്. ഇനി ഞങ്ങൾ സെമി ക്ലാസിക്കൽ, അതായത് ഫ്യൂഷനാണ് ചെയ്യണത്. രണ്ട് മൂന്ന് പാട്ടുകൾ ഒരുമിച്ചാക്കിയിട്ട് അതിൻ്റെ ഓർണമെൻറ്റ്സാണ് ഈ കാണുന്നത്. സിൽവറാണ് ഞങ്ങൾ ഈ വട്ടം എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ വലിയ മാല, കമ്മൽ ഒക്കെ ആയിട്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമെന്ന് അറിയോ. ഇത് തിരുവാതിരയുടെ കാശിമാല. കഴിഞ്ഞ വട്ടം മാങ്ങാമാലയായിരുന്നു. നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇട്ടു. അപ്പോൾ ആ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞ് ഭയങ്കര ഡാർക്കായി. ഇനി മേക്കപ്പിനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് മേക്കപ്പിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാം. അതിനുശേഷം ഡാൻസ്, മ്യൂസിക്കൊന്നും പാട്ടൊന്നും ഞാൻ ഇടില്ല. എങ്ങനെയാവും എന്നറിയില്ല. നല്ല ടെൻഷനും നല്ല പേടിയുണ്ട്. എത്ര വട്ടം കളിച്ചാലും ആ ഒരു പേടി ഇതുവരെ പോയിട്ടില്ല. കയറുമ്പോൾ കാലും ഇണങ്ങില്ല, പാട്ടും കേൾക്കില്ല, ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവൻ കാണാം കേട്ടോ. ഞാൻ കുറച്ച് ലേറ്റായി എത്താം. നമുക്ക് തിരുവാതിരയുടെ പൂവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അത് 12:30 കിട്ടിയത്. അപ്പോൾ അതാ മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. എല്ലാവരും ഹെയറൊക്കെ കഴിഞ്ഞു, ഇനി ഫേസ് ചെയ്യാൻ ഇരിക്കണം. അപ്പോൾ അതാ ഇതാണ് ഞങ്ങൾ ടീം കേട്ടോ. ഇനി എൻ്റെ അത് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ണും പുരികയും ഒക്കെ എഴുതുമ്പോൾ എനിക്ക് തന്നെ ആകെ ഒരു ചിലവർ ചെയ്താൽ നമുക്ക് ഇങ്ങനെ പൂതം കിട്ടിയ പോലെയായിരിക്കും, അങ്ങനെയൊക്കെ അല്ലേ. അപ്പോൾ ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടാവും. കുറേ പുട്ടിയടിച്ച് നിന്നാലും ഒരു വൃത്തികേടാണ്. പണ്ട് ഞങ്ങൾ ചെയ്തപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കഴിഞ്ഞു. തിരുവാതിരയും സെമി ക്ലാസിക്കലും ഫ്യൂഷൻ ഡാൻസ് ആയതുകൊണ്ട് അങ്ങനെയുള്ള മേക്കപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തിരുവാതിരയുടെ അല്ലല്ലോ എന്ന് വിചാരിക്കേണ്ട, രണ്ടും കൂടി ഉള്ളതുകൊണ്ടാണ്. പിന്നെ ഞങ്ങളുടെ ഫോട്ടോ സെക്ഷൻ, അമ്മ ഉണ്ടായിരുന്നു കൂടെ. ഇതാ ഓരോരുത്തരുടെ കഴിഞ്ഞു. ഇനി നമ്മൾ അൽത്ത ഇടുകയാണ്. അതായത് കാലിലെ മൈലാഞ്ചി, ഇതാ ഇതാണ് സംഭവം കേട്ടോ. നമ്മളുടെ ഭരതനാട്യത്തിനൊക്കെ ഇടില്ലേ. അപ്പോൾ എൻ്റെ പാദസരം കണ്ടോ, ഞാൻ +1 പഠിക്കുമ്പോൾ എടുത്തതാണ്. ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു ഉപകാരം ഉണ്ടായത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇട്ടിട്ടന്നെ ഇല്ല. നല്ല രസമാണ് കാലുമൊക്കെ കിടക്കണ കാണാൻ. അപ്പോൾ അതാ ആ ചേട്ടൻ നമുക്ക് കാലിൽ അളത്തിട്ട് തരികയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഉണങ്ങും, സാരിയിലൊന്നും പിടിക്കൊന്നുമില്ല. അപ്പോൾ ഇതാണ് നല്ലത്, മറ്റേ മൈലാഞ്ചിടണേക്കാട്ടും കാലിൽ ഇതാണ് നല്ലത്. അപ്പോൾ ഞങ്ങൾ ഇതാ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി ഡ്രസ്സ് മാറാൻ പോവുകയാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറി ഉണ്ട്. അപ്പോൾ ഇത് സിനി, സിനി എന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ, പണ്ടത്തെ വീഡിയോയിലൊക്കെ കാണുന്നവരാണെങ്കിൽ അറിയാം. അപ്പോൾ ഞങ്ങൾ മേക്കപ്പും കഴിഞ്ഞു, കോസ്റ്റ്യൂമൊക്കെ ഇട്ടു, കണ്ടില്ലേ. അപ്പോൾ ഇത്രയൊക്കെയാണ് തിരുവാതിരയുടെ വിശേഷങ്ങൾ. ഇതാണ് ഞങ്ങളുടെ ടീച്ചർ. ഞാൻ നേരത്തെ കാണിച്ചല്ലോ, ആർ എൽ വി മിഷ ദക്ഷിണ കൊടുത്തു. ഇനി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇത് കുറച്ച് ഫോട്ടോസ് ഞാൻ വെറുതെ ലാസ്റ്റ് വീട്ടിലേക്ക് വന്ന സമയത്ത് എടുത്തതാണ്. വൈകുന്നേരം ഡാൻസൊക്കെ കഴിഞ്ഞ് 10:12 ഈ ഫോട്ടോഷൂട്ടൊക്കെ എൻ്റെ വക നടന്നത് കേട്ടോ. ഇതെൻ്റെ ഫ്രണ്ടാണ്, സ്കൂൾ ഫ്രണ്ട്. അപ്പോൾ ഇത് ഇനി കാണാൻ പോകുന്നത് നമ്മളുടെ ഡാൻസ്. ഞാൻ പാട്ടും ഫുള്ള് ഇടുന്നില്ല, കോപ്പിറൈറ്റ് വരുന്ന കാരണം. അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കും നിങ്ങൾക്ക് കാണാൻ. ഞാൻ പാട്ട് ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. അമ്മമാരാണ്, ആ അമ്മ വേറെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ അമ്മ എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഈ മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണ കാരണം അവർ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, അച്ഛനും അമ്മയും ചിത്തും എല്ലാവരും കൂടിയിട്ട്. ഈ
മേക്കപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടാമത്തെ കളി വടക്കുനാഥനിലായിരുന്നു ആതിരോത്സവം. നിങ്ങൾ ഇതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും തിരുവാതിരയുടെ, ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുടെ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഈ കളിയുടെയും കൂടി ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് മേക്കപ്പും വീഡിയോയും ഫോട്ടോസൊക്കെ. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ടീമാണ് ഈ ഒരു ടീം കേട്ടോ, കട്ട സപ്പോർട്ടായിരുന്നു. ഞങ്ങൾക്ക് ഡാൻസ് അറിയില്ല, അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇവരാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു, ചമയങ്ങളെല്ലാം അഴിച്ചതാ ഇവിടെ വെച്ചിരിക്കുകയാണ് ഇനി അടുത്ത ഡാൻസ് എന്നാന്നുള്ളൊരു ഇതിൽ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോ ഉള്ളൂ. ഇനി ഡാൻസിൻ്റെ വീഡിയോ ആണ്. ഈ ഒരു ഡാൻസ് എന്ന് പറയുന്നത് നമ്മളുടെ മേടപ്പുന്നണിയും ഉള്ള പാട്ടില്ലേ, ആ ഒരു പാട്ടാണ് കളിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനൊരു കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ കോപ്പിറൈറ്റ് കാരണം ഡിലീറ്റ് ആക്കി കളിയാണ് ചെയ്തത്. സംഭവം ആ പാട്ടാണ്, മേടപ്പുന്നണിയും ആ പാട്ട് കേട്ടോ. ഞാൻ അധികം പാടണില്ല. അപ്പോൾ ഇത് നമ്മളെത്ര ദിവസം കൊണ്ട്, ഒരു 3 മാസം കൊണ്ട് തിരുവാതിരയും ഇതും പഠിച്ചത്. കാരണം ആരും ഡാൻസ് പഠിച്ചിട്ടുള്ളതല്ല. നമ്മൾ ചെറുപ്പത്തിലൊക്കെ പഠിച്ചിട്ടുണ്ട് വെച്ചെങ്കിലും മിക്കവരും അങ്ങനെയും പഠിച്ചിട്ടില്ല. ഈ ഫ്രണ്ടിൽ നിൽക്കണ രണ്ടാമത്തെ ആളാണ് ഞാൻ. നിങ്ങൾക്ക് മനസ്സിലാവുമോ അറിയില്ല, അതുകൊണ്ടാട്ടോ പറഞ്ഞു തന്നത്. അപ്പം അങ്ങനെ ഇനി ബാക്കിയുള്ളത് കുറച്ചിങ്ങനെ പാട്ടൊക്കെ ആയിട്ട് ഞാൻ കേറ്റണം എന്ന് വിചാരിക്കുന്നുണ്ട്. കോപ്പിറൈറ്റ് വരാണെങ്കിൽ അതും ഇതുപോലെ ഒരു മ്യൂസിക് കയറ്റിയിട്ട് ഇടും. പിന്നെ എടുത്തിട്ടുള്ളത് ഏതാ, കമലദളത്തിലത്തെ ഒരു പാട്ടും, പാട്ടില്ല കുറച്ചൊരു മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ. പിന്നെ ഇപ്പോഴത്തെ ഫേമസ് ആയിട്ടുള്ള പ്രണവാലയ ആ ഒരു പാട്ടുമാണ്. ഈ ഒരു 3 പാട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഏകദേശം 5-6 മിനിറ്റോളം ഈ ഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ തിരുവാതിര എന്ന് പറയുന്നത് ഒരു 10 മിനിറ്റത്തെയാണ്. നമ്മളെ തൃശ്ശൂർ റവന്യൂ കലോത്സവം ഉണ്ടായിരുന്നു, അതിൽ നമ്മളുടെ കളക്ടർ കളിച്ച പാട്ടാണ് ഞങ്ങളെടുത്തത്. പാട്ട് മാത്രമല്ല സ്റ്റെപ്സും ഏകദേശം ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നമ്മളുടെ ആ ഒരു തന്നൊരു വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ തിരുവാതിര ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അത് പ്രത്യേകം എടുത്ത് പറയാൻ കാരണം, രണ്ട് വേഷം നിങ്ങൾ കാണുമല്ലോ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ആ കളി കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കേണ്ട, അത് ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ നല്ലൊരു മനസ്സിനൊരു സന്തോഷവും കാര്യങ്ങളൊക്കെയാണ് നമ്മളിങ്ങനെ ഒരു പ്രാക്ടീസിന് പോകുമ്പോഴും ഡാൻസ് വരുമ്പോഴും. അതിലുപരി നമുക്ക് ഭയങ്കര വേറെയാണ് കേട്ടോ സ്റ്റേജിൽ കയറുമ്പോൾ. ഞങ്ങളെപ്പോലുള്ളവർക്ക് അറിയാം, ഇങ്ങനെ വല്ലപ്പോഴും കളിക്കുന്നതും അതുപോലെ ക്ലാസിക്കലും ഒന്നും അറിയാത്തവർക്ക് ഇതുപോലൊരു സെമി ക്ലാസിക്കൽ എടുക്കുമ്പോഴും ഒക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അത് എത്ര സ്റ്റേജ് കയറിയാലും മാറണില്ല. പിന്നെ ഈ കൊല്ലം കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൊല്ലം, ഇല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് വരും, അങ്ങനെയൊക്കെ അല്ലായിരുന്നു. അതുകൊണ്ട് കൂടുതലും ടെൻഷനും പേടിയും. ഒരു 2 സ്റ്റേജ് കളിച്ചപ്പോൾ ഞങ്ങൾക്ക് സമാധാനമായിട്ടോ, ഇനിയും കളിക്കണം ഇനിയും കളിക്കണം എന്നൊരു ഇൻട്രസ്റ്റ് തോന്നുകയാണ്. പിന്നെ എല്ലാവരും കുറേ ബിസിയും കാര്യങ്ങളുള്ളവരാണ്, ഫാമിലി അങ്ങനെയൊക്കെ. അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഇത് തുടരാനും പറ്റണില്ല. അപ്പം നമ്മൾ എന്ത് വിചാരിച്ചു, ഓരോ വർഷം കുറച്ച് ദിവസങ്ങളിൽ ഇതിനായിട്ട് മാറ്റിവെക്കുക. അങ്ങനെയാണ് ഞങ്ങൾ. അപ്പം ഞാൻ നിങ്ങൾ കളി കണ്ടോളൂ. ഈ ഒരു ഡാൻസിൻ്റെ ഫുൾ പാട്ടൊക്കെ ആയിട്ടുള്ള വീഡിയോ ഞാൻ എൻ്റെ 2nd ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ചെയ്തിട്ട് ഇടുന്നതായിരിക്കും, ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡാൻസിൻ്റെ പാട്ടും കൂടിയിട്ട് കേട്ടിട്ട് കാണാവുന്നതാണ്. അപ്പോൾ ഇതിലിട്ടപ്പോൾ 2-3 വട്ടം പാട്ട് ഇടയ്ക്കൊക്കെ കട്ട് ചെയ്താലും കോപ്പിറൈറ്റ് വന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ ആ ഒരു ചാനലിലേക്ക് മോണിറ്റൈസേഷൻ ആയിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ ആ ആവണ സമയത്ത് ഞാൻ അത് റിമൂവ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിത് ഫുള്ളായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ശരി, പുതിയ പുതിയ വീഡിയോസായിട്ട് വേദന വരുന്നതായിരിക്കും. ടാറ്റാ, താങ്ക് യു.